Hi friends, Arjun പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പ് പരിചയപ്പെടുത്തുന്നത് ഡയനയുടെ 34 ക്ലാസിക് എന്ന് പറഞ്ഞ മോഡലിനെ കുറിച്ചുള്ള ഒരു റിവ്യൂ ആണ്. 4.5 mm ആണ് ഇതിൻ്റെ പെല്ലറ്റ് സൈസ് വരുന്നത്. അതേപോലെ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് ബീച്ച് വുഡാണ് സ്റ്റോക്കായിട്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത ഇതിൽ വരുന്നത് ഒപ്റ്റിക്കൽ സൈറ്റുകളാണ്. ഇതിൻ്റെ സെൻറ്റർ സൈറ്റിൽ നമുക്ക് കാണാം ഒരു ഗ്രീൻ ഇതിലുള്ള ഒരു സൈറ്റാണ് ഇതിൽ വരുന്നത്. അതേപോലെ ഫ്രണ്ട് സൈറ്റ് ഒരു ഫൈബർ ഒപ്റ്റിക്കൽ സൈറ്റാണ്. റെഡ് ഒരു ഇത് കാണാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വെയ്റ്റും കുറവാണ്. 3.4 kg ആണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. നമുക്ക് സുഖമായിട്ട് തന്നെ ഈ ഒപ്റ്റിക്കൽ സൈറ്റ് വഴി നമുക്ക് വളരെ ആക്യുറേറ്റ് ആയിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ കഴിയും. പിന്നെ വരുന്നത് ഒരു 11 mm സ്കോപ്പ് റെയിലാണ്. TO6 ട്രിഗറാണ്. 2 സ്റ്റേജ് TO6 ട്രിഗറാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ലോക്ക് വരുന്നത് എല്ലാ ഡയനയുടെ മോഡൽ പോലെ തന്നെ പുറകിലാണ്. ഇത് ജസ്റ്റ് ഫ്രണ്ടിലേക്ക് പ്രസ് ചെയ്തിട്ട് വേണം നമുക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. മൊത്തത്തിൽ നമുക്ക് എന്താ പറയുക, ഒരു സ്മൂത്തായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു ഗണ്ണാണ്. വെയിറ്റ് കുറവായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഷൂട്ട് ചെയ്യാനും നല്ല ആക്യുറസിയിൽ ഷൂട്ട് ചെയ്യാനും കഴിയും. വെയിറ്റ് വളരെ കുറവാണ്. 3.4 kg. നിങ്ങൾക്ക് ഞാൻ പിടിച്ചിരിക്കുന്ന കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് അടുത്തായിട്ട് ഇതിൻ്റെ ആക്യുറസി ഒന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഞാനിതിൽ സ്കോപ്പൊന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആക്യുറസി എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇതിൻ്റെ ആക്യുറസി ചെക്ക് ചെയ്യുന്നതിന് വേണ്ടി ഞാനിപ്പോൾ ഇവിടെ G ഡയബോൾ എന്ന് പറഞ്ഞ ഒരു മോഡൽ പെല്ലറ്റാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഫ്ലാറ്റ് ഹെഡാണ്. അപ്പോൾ ഇതിൻ്റെ ആക്യുറസി നമുക്ക് കാണാം. കോയിൻ ഏകദേശം ചളുങ്ങിപ്പോയിട്ടുണ്ട്. 2 രൂപയുടെ കോയിനാണ്. അത് ഫ്ലാറ്റ് ഹെഡ് പെല്ലറ്റിൽ. അപ്പോൾ ഡയന 34ൻ്റെ ആക്യുറസി എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ പവർ ടെസ്റ്റിങ്ങിൻ്റെ കൂടുതൽ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഡയന 34 നമ്മളെ ഷോപ്പിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, വിളിക്കുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.